ഗൈസ്, അപ്പോൾ വീക്കെൻഡിന് വീട്ടിൽ വന്നപ്പോൾ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ട്. ഇന്നെന്ന് പറയുന്നെങ്കിൽ ഞാൻ ഇത് തേഴ്സ്ഡേ എടുത്ത വീഡിയോ ആണ്. എൻ്റെ പ്ലേസ് വന്നിട്ട് കൊല്ലമാണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ നാണ്ടെ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഞാൻ വെളുപ്പിനുള്ള ട്രെയിനിലാണ് പോകുന്നത്. ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ ഒരു ഇഷ്ടവും ഇല്ലായിരുന്നു. പക്ഷേ ഇത് എൻ്റെ ഐഡിയയിൽ പോയി ഞാനായിരുന്നു പറഞ്ഞത് എനിക്ക് കൊച്ചിയിൽ പോയി ഈ കോഴ്സ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കും കൂടെയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയും ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോയിട്ടില്ല. അങ്ങനെ ഞാൻ നേരെ ആ ക്ലാസ്സിന് വന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ പുതിയ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവരെയൊക്കെ അടുത്ത വീഡിയോസിലായിട്ട് ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. സോ കൊച്ചിയിൽ വന്ന ഈ ഒരു 1 വീക്ക് കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ പഠിച്ചു. എൻ്റെ ലൈഫിൽ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഓരോത്തിൻ്റെയും വാല്യൂസ് മനസ്സിലാവുന്നത്. ഈവൻ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഫുഡ് പോലും ഏറ്റവും നമ്മൾ മിസ് ചെയ്യുന്നത് ഇതേപോലെ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പഠിക്കാൻ വരുമ്പോഴൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.